ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം. ഓം സം സരസ്വത്യൈ നമ. ഓം ഓം. ചെറുശ്ശേരി നമ്പൂതിരിയുടെ കൃഷ്ണഗാഥ 7-ാം ദിവസം തുടരുന്നു. ഗോവർദ്ധനോദ്ധാരണം. ഓം. കാർമൂകിൽ നേരൊത്ത കാന്തി കാലർന്നോരു കാരുണ്യപുരമക്കാനനത്തിൽ ബാലകന്മാരുമായി കാലിയും മെച്ചങ്ങു ലീലകളാണ്ടു നടന്ന കാലം വിണ്ണവർ നായകൻ തന്നൂടെ പൂജയ്ക്കു തിണ്ണം മുതിർന്നുള്ള ഗോപന്മാരെ കണ്ടോരു നേരത്തു കാർമൂകിൽ വർണ്ണൻ താൻ മണ്ടിയാടുത്തങ്ങു ചെന്നു പിന്നെ ചോദിച്ചു നിന്നാനത്താതനോടെല്ലാം താൻ ഏതുമറിഞ്ഞില്ല എന്ന പോലെ ആരുടെ പൂജയ്ക്കു സാധനമിങ്ങനെ ആരാഞ്ഞു കൊണ്ടെന്നു താതനിപ്പോൾ എന്തിതു കൊണ്ടുള്ള കാര്യമെന്നതും എന്നോടു ചൊല്ലേണമുള്ള വണ്ണം. നന്ദനനിങ്ങനെ ചൊന്നോരു നേരത്തു നിന്നോരു നന്ദൻ താൻ ചൊന്നാനപ്പോൾ ഉത്സവം കൊള്ളേണം വിണ്ണവർ നാഥനു വത്സരം തോറുമെന്നുണ്ടു ന്യായം. വാനവർ നായകൻ തന്നൂടെ ചൊല്ലാലെ വാരിയെ പെയ്യുന്നു വാരിതങ്ങൾ കാലത്തു വേണുന്ന വാരിയെ പെയ്യിച്ചു പാലിച്ചു കൊള്ളുവാൻ പൂജിക്കുന്നു. താതൻ താനിങ്ങനെ ചൊന്നോരു നേരത്തു താതനുമെല്ലാരും കേൾക്കെ ചൊന്നാൻ അച്ഛനെന്തിങ്ങനെ ആരേലും ചൊന്നതു നിശ്ചയം കൂടാതെ ചെയ്യുന്നിപ്പോൾ. വർഷത്തിൻ കാരണം വാസവനെന്നുണ്ടോ വർഷത്തിനുള്ളിൽ ഉള്ളത്തിൽ തോന്നിയതിപ്പോൾ. നന്ദനം തന്നിലെ സുന്ദരിമാരുമായി മന്ദനായുള്ളോമ്പോലെങ്ങാനും ഇഷ്ടമായുള്ളൊരു വൃഷ്ടിയെ പെയ്യിച്ചു പുഷ്ടിക്കു കാരണമിന്ദ്രനല്ല. ഭൂലോകവാസികൾ ചെയ്യുന്ന കർമ്മങ്ങൾ ആലംബമെന്നതേ വന്നുകൂടൂ. ഉണ്മയെ ചൊൽകിലോ തന്നൂടെ കർമ്മത്തെ പൂജിപ്പുവെന്നേ വേണ്ടു. ഗോവർദ്ധനത്തിൻ്റെ താഴ്വരമേൽ നിന്നു ഗോരക്ഷ നമ്മുടെ കർമ്മമിപ്പോൾ. ഗോവർദ്ധനത്തെയും ഗോക്കളെ തന്നെയും പൂജിപ്പൂ നാം ഇപ്പോൾ എന്നേ വേണ്ടു. എന്മാദം ചൊല്ലിനേനെല്ലാരും ചിന്തിച്ചു സമ്മതിയായതു ചെയ്വിൻ നിങ്ങൾ. മായം കലർന്നോരു ബാലകനിങ്ങനെ പേയില്ലയാതെ പറഞ്ഞ നേരം ആയന്മാരെല്ലാരും അങ്ങനെ തന്നെയെന്നതരവോടു മുതിർന്നപ്പോൾ വാസവൻ തന്നൂടെ പൂജയ്ക്കു കൊണ്ടെന്ന സാധനമെല്ലാമേ വല്ലവന്മാർ ഗോവർദ്ധനം തന്നെ പൂജിപ്പാനാക്കിനാർ. ഗോവിന്ദൻ തന്നൂടെ ചൊല്ലിനാലേ ഭേരീതൻ നാദം കൊണ്ടാശാഗജങ്ങൾക്കു പേടിയെ പൊങ്ങിച്ചാരങ്ങു പിന്നെ നൽകോടി തോരണമെന്നുള്ളതെല്ലാം ഒക്കവേ നന്നായി നീവർത്തിയിതെങ്ങും
ഗോക്കളെ കൊണ്ടെന്നു ചാലെ കുളിപ്പിച്ചു, പൂക്കളും ചൂടിച്ചു മച്ചു. പിന്നെ തുങ്കമായുള്ളൊരു മംഗല ശൈലം തന്നങ്കത്തിലാക്കിനാർ ഭംഗിയോടെ. ബ്രാഹ്മണരെല്ലാരും കാൺമതിനായിട്ടു മേന്മേലെ വന്നു തുടങ്ങിയതപ്പോൾ, ക്ഷീരം തുടങ്ങിന കോരസമോരോന്നേ പൂരിച്ചു കാണായിതോരോ ദിക്കിൽ. കാമതന്മാരായ ഭൂദേവന്മാരെല്ലാം ഹോമം തുടങ്ങിനാരങ്ങുമിങ്ങും. പായസം മേന്മേലെ നിർമ്മിച്ചാരെന്നപ്പോൾ ആയാസം പോലുള്ള ഗോപാലന്മാർ ധൂപങ്ങൾ ദീപങ്ങൾ എന്നു തുടങ്ങിന സാധനമോരോന്നേ വന്നുകൂടി. മാലയച്ചാറെല്ലാം പൂരിച്ചു മേന്മേലെ മാലകൾ ചാലെ തൊടുത്താർ. പിന്നെ ബന്ധുരമായൊരു സാധനം കണ്ടിട്ടു സന്തുഷ്ടന്മാരായി. പിന്നെ പൂതന്മാരായുള്ള ഭൂസൂരന്മാരെല്ലാം പൂജയെ പൂരിച്ചു നിൽക്കുന്നേരം, കാർവർണ്ണൻ താനപ്പോൾ കാണുന്നോരെല്ലാവർക്കും കാര്യമേയെന്നു തോന്നും വണ്ണം തീരണ്ടോരു രൂപത്തെ പൂണ്ടിട്ടു വന്നങ്ങു ശൈലം ഞാനെന്നു ചൊന്നാൻ. കാതളമോദക പായസജാലത്തെ ഖാദനം ചെയ്തങ്ങു നിന്നാൻ. പിന്നെ എന്നതു കണ്ടിട്ടു വിസ്മയിച്ചെല്ലാരും ചെന്നങ്ങു കുമ്പിട്ടു കൂപ്പി നിന്നാർ. പേശലമാരായ ഗോപികമാരെല്ലാം കേശവൻ തന്നൂടെ ചൊല്ലിനാലേ മേളത്തിൽ വന്നങ്ങു ശൈലത്തിന്മേലേറി നീളെ കാളിച്ചങ്ങു പാടി നിന്നാർ. കള്ളം കാളഞ്ഞുള്ള വല്ലവന്മാരെല്ലാം ഉള്ളം തേളിഞ്ഞങ്ങു നിന്നു. പിന്നെ മായം കാളഞ്ഞുള്ള ഭൂദേവന്മാരെല്ലാം പായസം തൂകിനാരായ വണ്ണം. മൃഷ്ടമായെല്ലാരും ഭോജനം പെണ്ണിട്ടു തുഷ്ടന്മാരായങ്ങു നിന്നു. പിന്നെ അക്ഷണം വന്നുള്ള ഭൂദേവന്മാർക്കെല്ലാം ദക്ഷിണ നൽകിയിട്ടു നിന്ന നേരം, ഭൂദേവന്മാരെല്ലാം ആശിയും ചൊല്ലിട്ടു മോദിതന്മാരായി പോയാരപ്പോൾ. ആരണരെല്ലാരും പോയൊരു നേരത്തു നാരദനാമവാൻ നന്മുനിതാൻ തിണ്ണം നടന്നൂടൻ വിണ്ണിലേ ചെന്നിട്ടു വിണ്ണവർ നാഥനെ കണ്ടു ചൊന്നാൻ. കാൺമതിനായി കോതിച്ചിട്ടു വന്നു ഞാൻ ആൺമ കാളഞ്ഞോരു നിന്നെ ഇപ്പോൾ. നാളെയുമിങ്ങനെ വന്നിങ്ങു നിൽക്കുമ്പോൾ കാണുമോന്നുള്ളതറിഞ്ഞില്ലല്ലോ. എങ്ങിനി പോകുന്നു വിണ്ണിനെ കൈവിട്ടിട്ടെന്നുള്ളതോർക്ക നീ എന്നേ വേണ്ടു. ആപത്തും സമ്പത്തും കൂടിക്കലർന്നുള്ളതാപത്തായുള്ളതു കാലമിപ്പോൾ. ദാനവരാരേലും ഇങ്ങനെ ചെയ്തെങ്കിൽ ദീനത എന്നുള്ളിൽ വരാഞ്ഞിതും. ദുർബലന്മാരായ മാനവന്മാരല്ലോ ധിക്കരിക്കുന്നതിന്നെ ഇപ്പോൾ. തങ്കനീവുള്ളോർക്കു ഭംഗം വരും നേരം സങ്കടമെന്നുള്ളതുണ്മ ചെമ്മേ. കൈലാസം തന്നിലെ
പോകണമെന്നപ്പോൾ കാലേഴുന്നിലല്ലോ കാണേനിക്കോ എന്നതു കേട്ടോരു വിണ്ണവർ നായകൻ എന്തെന്നു കേട്ടതു കേട്ടു ചൊന്നാൻ ഒന്നൊത്തു കൂടിന ഗോപന്മാരെല്ലാരും നിന്നെ പീഴുക്കിനാരിന്നു ചെമ്മേ ഗോവർദ്ധനൻ തന്നെ വാസവനാക്കിനാർ അബദ്ധഗർവന്മാരായി പിന്നെ നിന്നൂടെ പൂജയ്ക്കു കൊണ്ടെന്ന സാധനം എന്നൂടെ മുമ്പിലെ വമ്പിനാലേ പർവ്വത പൂജയ്ക്കു സർവവുമാക്കിനാർ ഉർവിയിൽ നിന്നുള്ള വല്ലഭന്മാർ എന്നതു കേട്ടോരു വിണ്ണവർ നാഥന്തൻ കണ്ണു ചുവന്നു തുടങ്ങിയതപ്പോൾ പെട്ടെന്നെഴുന്നേറ്റു ഭൂതലം തന്നിലെ കട്ടിച്ചു നിന്നാനങ്ങോട്ടോ നേരം വജ്രമായി നിന്നുള്ളോരായുധം തന്നെയും ഉച്ചത്തിലമാറുയർത്തിച്ചൊന്നാൻ കാട്ടിൽ കിടന്നിട്ടു കാലിയും മെച്ചുള്ള കാട്ടാളർ കാട്ടിന കോട്ടിക്കൂ ഞാൻ കണ്ടു കാതിർത്തവർ കണ്ഠങ്ങൾ പൊട്ടിച്ചു കണ്ടിച്ചു തുണ്ടിച്ചു നിന്നുടനിണ്ടലാക്കി ഘോരമാമൻ വാൾക്കു നൽകുന്നതുണ്ടു നൽ ചോര കൊണ്ടുള്ളോരു പാരണത്തെ മാനുഷനായോരു കണ്ണനെ കൊണ്ടല്ലോ വാനവർ നിന്ദയെ ചെയ്തതിപ്പോൾ പണ്ടില്ല യാതൊരു വേലയെ ചെയ്യുമ്പോൾ കൊണ്ടൽ നേർവർണ്ണനും ഓർക്ക വേണം എന്നതിനി വന്നോരു ദിനത്തെ നിന്നവൻ താനും പോറുത്തു കൊള്ളും ഇങ്ങനെ ചെന്നൂടൻ ചിന്തിച്ചു നിന്നിട്ടു പിന്നെയും ചൊല്ലിനാൻ വിണ്ണവർകോൻ മാരിയെ പെയ്യിച്ചു ഗോകുലമെല്ലാമേ വാരിധി തന്നീലങ്ങാക്കി നേരെ ക്ഷുത്തു പൂണ്ടിടുന്ന മത്സ്യങ്ങൾക്കെല്ലാമങ് ഉത്സവമാക്കുന്നതുണ്ടു ചെമ്മേ പൂജിച്ചു വച്ചോരു പർവ്വതം താൻ വേണം പാലിച്ചു കൊള്ളുവാനിന്നീവരെ ഇങ്ങനെ ചൊല്ലി നിന്നമ്പൂതജാലത്തെ അമ്പരം തന്നിലഴിച്ചു വിട്ടാൻ താനങ്ങു തന്നൂടെ വരണൻ തന്മീതെ മാനമേ പോവതിനായി തൂനിഞ്ഞാൻ ശൈലത്തെ പൂജിച്ചു ഗോപന്മാരെല്ലാരും ആലയം തന്നിലേ പോകും നേരം മുപ്പാരീതപ്പേരും മുക്കുവാൻ കെൽപ്പാർന്ന കൽപ്പാന്ത മേഘങ്ങൾ പോന്നു വന്നു കാലമല്ലാതൊരു കാലത്തു കണ്ടാലും നീലവലാഹകൾ വന്നതിപ്പോൾ എന്തിതെന്നിങ്ങനെ കണ്ടുള്ളോരെല്ലാരും ചിന്തിച്ചു തങ്ങളിൽ നിന്ന നേരം പാരിച്ചു നിന്നോരു പാഴിടി നാദത്താൽ പാരിടമെങ്ങും കൂലുങ്ങിച്ചൂടൻ വിണ്ണവർ വരണൻ തന്നൂടെ കയ്യോളം വണ്ണമേഴുന്നുള്ള തുള്ളികളും തൂകിത്തുടങ്ങിതങ്ങാകാശം തന്നിലെ പാകി നിന്നിടീന മേഘമെല്ലാം പാഴിടി കേട്ടിട്ടു പൈതങ്ങളെല്ലാമേ പാരം കരഞ്ഞു തുടങ്ങിയതപ്പോൾ ഒന്നിനോടൊന്നു കലർന്നങ്ങു നിന്നോരു കന്നു കീടാക്കളും അവണ്ണമേ വൻകാറ്റു വന്നങ്ങു വിതു തുടങ്ങിയിട്ടു വൻകുന്നു കൂടെ കൂലുങ്ങിച്ചമ്മേ
കാലികളെല്ലാമേ ചാലേ വീറച്ചങ്ങു നിലക്കാർ വർണ്ണനെ നോക്കി നിന്നു. ആനായ നാരിമാർ തന്മുഖമെല്ലാമേ ദിനങ്ങളായി വന്നു പിന്നെ പിന്നെ. നന്ദൻ തുടങ്ങിന വൃദ്ധന്മാരെല്ലാരും നിന്നു പോറുക്കരുതാഞ്ഞു ചമ്മേ. മെയ്യും വീറച്ചു തങ്കയും തീരുമ്മി നിന്നയ്യോ എന്നിങ്ങനെ ചൊന്നുഴന്നാർ. പാലിച്ചു കൊള്ളേണം കണ്ണ എന്നിങ്ങനെ ഭാവിട്ടു ചൊല്ലിനാൻ എല്ലാരുമേ. വിണ്ണവർ നാഥൻ തൻ കോപത്തെ കണ്ടിട്ടു തിണ്ണം ചിരിച്ചുള്ള കണ്ണനപ്പോൾ തന്നെയവനുള്ളോരെല്ലാരും ഇങ്ങനെ ഖിന്നന്മാരായതു കണ്ട നേരം കോരിച്ചോരിഞ്ഞോരു മാരിയെ കണ്ടിട്ടു കോഴപ്പേടായി വീനിന്നെന്നു ചൊന്നാൻ. ഗോവർദ്ധനത്തോടു യാചിച്ചു നിൽപ്പീനങ്ങാപത്തു പോക്കുവാൻ നിങ്ങളെല്ലാം. വാനവർ നായകൻ തന്നൂടെ പൂജയെ മാനിച്ചു കൊണ്ടതീ വന്താനല്ലോ. ഇണ്ടലെ പോക്കിട്ടു പാലിച്ചു കൊള്ളും താൻ കണ്ഠത്തെയാക്ക ആണ്ടവൻ പിണ്ടത്തിനും എന്നങ്ങു ചൊന്നുള്ള നന്ദകുമാരന കുന്നോടു ചെന്നങ്ങണഞ്ഞു. പിന്നെ പെട്ടെന്നു ചെന്നവൻ മുഷ്ടി ചൂരുട്ടിട്ടു മുട്ടിനാൻ കുന്നിനെ ഒന്നുമെല്ലേ. കട്ടക്കിടാവൂതൻ കൈത്തലം കൊണ്ടുള്ള മുഷ്ടിയെ തന്മയിലേറ്റ നേരം ഞെട്ടി നിന്നുള്ളൊരു കുന്നു താനെന്നപ്പോൾ വട്ടം തിരിഞ്ഞു തുടങ്ങി ചമ്മേ. വൃക്ഷങ്ങളെല്ലാം ഞെരിഞ്ഞു തുടങ്ങിയത പക്ഷികളെല്ലാം പറന്നുതെങ്ങും. ശാഖികൾ ചേർന്നുള്ള വാനരയുധങ്ങൾ ചാടിത്തുടങ്ങിയതു കാടുതോറും. തിട്ടതി പൂണ്ടുള്ളോരെട്ടടി മാനെല്ലാം വട്ടത്തിൽ നിന്നങ്ങുഴന്നുതെങ്ങും. കന്ദരം തന്നിലെ മന്ദിരമായുള്ള കിന്നരരെല്ലാരും ഖിന്നരായി. ഒന്നിച്ചു നിന്നുള്ള പന്നികളെല്ലാം അക്കുന്നിലെ ചാടിക്കൂറുട്ടി നിന്നു. കമ്പത്തെ പൂണ്ടുള്ള ബമ്പൂലി കൂട്ടങ്ങൾ ഓടിയതേ അങ്ങുമിങ്ങും. വേട്ടയ്ക്കു വന്നുള്ള കാട്ടാളരെല്ലാരും ആട്ടിത്തുടങ്ങിനാരെന്നു നണ്ണി. കാട്ടുപോത്തെല്ലാമേ ചാട്ടം തുടങ്ങിയതമ്മാട്ടിന്നു മൂട്ടിയിലെ കാട്ടികളും. കാട്ടാനക്കൂട്ടത്തിൽ കൂട്ടം പിരിഞ്ഞു നിന്നോട്ടം തുടങ്ങിയത കാട്ടിലപ്പോൾ. ചേണുറ്റു നിന്നുള്ളോരെണക്കിടാക്കളും ദിനങ്ങളായിങ്ങു പാഞ്ഞു ചെന്ന് ശാർദൂലം തന്നോടു ചേർച്ച തുടങ്ങിയതോ ശാർദൂല പോതങ്ങളെണത്തോടും. മുഷ്ടിയേറ്റുള്ളോരു നാവു കൊണ്ടന്നേരം നിർജ്ജരമായോരു കണ്ണുനീരും. പാരം ചോരിഞ്ഞിട്ടു സിംഹങ്ങൾ തന്നൂടെ ഘോരമായുള്ളോരു നാദത്തിൻ്റെ മാറ്റോലി കൊണ്ടോരു കന്ദരവ കൊണ്ടങ്ങേറ്റം കരഞ്ഞാന കുന്നുമപ്പോൾ. ഇങ്ങനെ കണ്ടോരു നന്ദകുമാരകൻ പൊങ്ങിച്ചു നിന്നാന കുന്നുമെല്ലേ. വാമമായുള്ളോരു പണിതാലം കൊണ്ടു വാരുറ്റു നിന്നങ്ങുയർത്തിച്ചൊന്നാൻ.
എങ്കയ്യിലുള്ളൊരു വൻകുന്നിൻ കീഴിലെ വന്നിങ്ങു നുഴുവിൻ നിങ്ങളെല്ലാം വല്ലവന്മാരെല്ലാം എന്നതു കേട്ടപ്പോൾ വല്ലവിമാരോടു കൂടി ചെമ്മേ ബാലകന്മാരെയും പൂണ്ടുകൊണ്ടങ്ങനെ ചാലെ നടന്നതിൻ കീഴിൽ പുക്കാർ കന്നു കീടക്കളും കാലിയും മറ്റെല്ലാം കുന്നിനു കീഴിലങ്ങായ നേരം താനങ്ങു തന്നൂടെ പൊൻകൂഴലൂതി നിന്നനന്തഗാനം തുടങ്ങിനാനേ മാനിനിമാരെല്ലാം ഗാനത്തെ കേട്ടപ്പോൾ ആനന്ദലീനമാരായി നിന്നാർ ഉറ്റവരായിട്ടു ചുറ്റും വിളങ്ങിന മറ്റുള്ളോരെല്ലാരും അവണ്ണമേ പൈകൊണ്ടു മേവുന്ന ദിനത്തെ അന്നേരം പൈതങ്ങൾ പോലും അറിഞ്ഞതില്ലേ വൻകുന്നു ചൂടിയിട്ടു വൻമഴ പെയ്യുമ്പോൾ തൻകൂലം കാക്കുന്ന തമ്പുരാനെ നിങ്കനീ വേഗി നിന്നെങ്കൽ നീ എന്നുമേ സങ്കടം പോക്കുവാൻ കുമ്പിടുന്നേ മാരി വരുന്നേരം നൽകൂട ചൂടുവാൻ ആരുമോരുത്തരും തരാഞ്ഞാരോ കുന്നു ചുമന്നിട്ടു വെണ്ണ ചുമന്നുള്ളോരുണ്ണിക്കൈ നോക്കുന്നുതില്ലയോ ചൊൽ കുന്നു ചുമക്കേണമെന്നങ്ങു ചിന്തിച്ചോ വെണ്ണ ചുമന്നിട്ടു ശീലിച്ചു നീ വെണ്മയെന്നോർത്തിട്ടു കുന്നിനെ തന്നെയും മെല്ലവേ വായിതിങ്ങൊ കൊല്ലാതെ പൈതലായുള്ളൊരു കണ്ണന്റെ ചൊൽ കേട്ടു പൈതങ്ങളോടു കലർന്നെല്ലാരും കുന്നിനു കീഴിലെ നൂണോരു നിങ്ങളി കുന്നു താൻ വീഴുമെന്നോർക്കണ്ടാതെ തമ്പൂരു നാരദൻ മുമ്പായോരെല്ലാരും വന്നുടനിങ്ങനെ വാഴ്ത്തി നിന്നാർ വാനവർ നായകൻ വല്ലവന്മാരുടെ ദീനത കാൺമാനായി വന്നാനപ്പോൾ മാധവൻ തന്നെയും വല്ലവന്മാരെയും ബാധകൾ കൂടാതെ കാൺകയാലേ തള്ളിയെഴുന്നോരു കോപമടങ്ങി നിന്നുള്ളം തെളിഞ്ഞുടൻ നിന്ന നേരം മാരിയെ പെയ്യിച്ചു മാധവനോടല്ലോ നേരിട്ടു നിന്നു ഞാനെന്നു നണ്ണി ദീനത പൂണ്ടു തൻ മനസം തന്നിലെ നാണവും പൂണ്ടങ്ങു നിന്നു പിന്നെ മേഘങ്ങളെല്ലാമേ പോകന്നു ചൊല്ലിനാൻ നാൾക്കികൾ നായകനാകൂലനായി മഞ്ഞിലങ്ങു നീന പാദങ്ങളൊന്നുമേ പിന്നെ മാറിച്ചു ചാലിപ്പിയാതെ 7 നാളിങ്ങനെ മഴ പെയ്യുമ്പോൾ കൊഴകൾ കൂടാതെ നിന്നാൻ കണ്ണൻ മേഘങ്ങൾ വേറായി മേളം കലർന്നുള്ളോരാകാശം കണ്ടുടൻ കണ്ണൻ ചൊന്നാൻ നിർഗമിച്ചാലുമിന്നിങ്ങളിന്നെല്ലാരും വ്യഗ്രമായുള്ളതു പോയിതായി കുന്നിന്നു കീഴായോരെല്ലാരും എന്നപ്പോൾ കന്നു കീടാക്കളും കാലിയുമായി ഒക്കവേ നിന്നു പുറപ്പെട്ടു ദിക്കുകളെല്ലാമേ നോക്കി നിന്നാർ നന്ദകുമാരനും കുന്നിനെ അന്നേരം മന്ദമിറക്കി തൻ കയ്യിൽ നിന്നു ഭൂതലം തന്നിലെ മെല്ലവെയാക്കിനാൻ ഭൂതങ്ങളെല്ലാമേ കണ്ടിരിക്കെ
എന്നതു കണ്ടോരു ഗോപന്മാരെല്ലാരും എന്തിതെന്നിങ്ങനെ ചിന്തിച്ചപ്പോൾ ആനായർ കോനായ കാർമൂകിൽ വർണ്ണനെ മനുഷ്യനല്ലെന്നു സംശയിച്ചാർ. വാനവർ കോനായ വാസവൻ എന്നപ്പോൾ ദീനനായി നിന്നു നൂറുങ്ങും നേരം കാർമൂകിൽ വർണ്ണൻ തങ്കോമളമായോരു കാലീണ തങ്കലെ വീണു. പിന്നെ ലജ്ജയായുള്ളൊരു വാരി തൻ പുരത്തിൽ മജ്ജനം ചെയ്തങ്ങു നിന്നു ചൊന്നാൻ പന്മദമായോരു കൽമഷം പൂണ്ടു നിന്നന്മാനമെങ്ങുമേ മങ്ങുകയാൽ നിൻപാദമെങ്ങുമേ കാണാഞ്ഞു വന്നിട്ടു മുമ്പു തുടങ്ങീനേൻ തമ്പൂരാനെ. ഉന്മത്തരായവർ പറഞ്ഞരെന്നു സമ്മതരായവരുണ്ടോ ചൊൽവൂ. എൻ പിഴ നീയുമിന്നിങ്ങനെ നണ്ണി നിന്നമ്പീനെ നൽകണം തമ്പൂരാനെ. എന്നൂടെ ദാസനായുള്ളൊരു താരകൻ എന്നോടു നേരിട്ടാൻ എന്തു ഛേദം എന്നതു വേണമ സന്തതം തോന്നുവാൻ നന്ദതനുജനാം തമ്പൂരാനെ. നന്നല്ല ഇന്നിവൻ എന്നോടു ചെയ്യുന്നതെന്നാവൂ തോന്നുന്നതെങ്കിലയ്യോ. നീ വളർത്തിയിടുന്ന പൈതങ്ങളാലൊന്നു കേവലമില്ലെന്നേ വന്നുകൂടൂ. വാസവനിങ്ങിനെ വാഴ്ത്തിയ നേരത്തു വാരുറ്റു ചൊല്ലിനാൻ വാസുദേവൻ. വന്മദം പൂണ്ടു നീ സമ്മതി വേറായി നമ്മെ മാറക്കൊല്ല എന്നു നണ്ണി. നിന്നൂടെ പൂജയ്ക്കു ഭംഗത്തെ ചെയ്തു ഞാൻ എന്നുള്ളതുള്ളത്തിൽ തേറിനാലും ഐശ്വര്യം കൊണ്ടു തീമിർത്തു തുടങ്ങിനാൾ ഈശ്വരനെന്നു നിനക്കയില്ലേ. ഈശ്വര ചിന്തയെ കൈപിടിഞ്ഞിടിനാൽ ശാശ്വതമായതും വന്നുകൂടാ. ദുസ്മൃതി കൂടുകിൽ മത്സ്മൃതി തന്നിലെ വിസ്മൃതി വന്നങ്ങു കൂടുമെന്നാൽ ദുസ്മൃതിയെല്ലാമേ വച്ചു കളഞ്ഞിട്ടോ മത്സ്മൃതി വേണം നീ കൈക്കൊള്ളുവാൻ. പുണ്യമീ എന്നോരു വിണ്ണവർ കോനോടു കണ്ണന്താനിങ്ങനെ ചൊന്ന നേരം ഗോമാതാവായോരു ദേവി താൻ വന്നപ്പോൾ പൂമാതിൻ കാന്തനെ കൊണ്ടു ചൊന്നാൾ. നാൻമുഖൻ ചൊല്ലാലെ വന്നു ഞാനിങ്ങനെ നാഥനായുള്ളോരു നിന്നെ കാൺമാൻ എന്നങ്ങു ചൊല്ലിന ദേവി താനെന്നപ്പോൾ തന്നൂടെ പാൽ കൊണ്ടു മെല്ലെ മെല്ലെ കാർവർണ്ണൻ തന്നഭിഷേകത്തെ ചെയ്തിട്ടു ഗോവിന്ദനെന്നോരു പേരും ചൊന്നാൾ. ദേവകളെല്ലാരും പാരാതെ വന്നിട്ടു പൂവുകൾ തൂകിനാരെന്ന നേരം ഭേരിതന്നാദം കൊണ്ടാശകളെല്ലാമേ പൂരിച്ചു വാഴ്ത്തിനാർ ബന്ദികളും. മാമൂനിമാരവും അങ്ങാനന്ദം പൂണ്ടിട്ടു മാനിച്ചു മേന്മേലെ വാഴ്ത്തി നിന്നാർ. വല്ലവി വല്ലഭൻ ചൊല്ലാലെ എല്ലാരും അല്ലലെ കൈവിട്ടു പോയ നേരം വിണ്ണവർ നാഥനും
കണ്ണന്തൻ ചൊല്ലാലെ തിണ്ണം തേളിഞ്ഞൂടൻ വിണ്ണിൽ പൂക്കാൻ ജംഭാരി തന്നെയും സംഭവിച്ചിടീനോരംഭോജലോചനൻ താനും പിന്നെ അൻപു കലർന്നുള്ളോരെല്ലാരുമായി തന്നമ്പാടി തന്നിൽ വീളങ്ങി നിന്നാൻ ജംഭാരി തന്നെയും സംഭവിച്ചിടീനോരംഭോജലോചനൻ താനും പിന്നെ അൻപു കലർന്നുള്ളോരെല്ലാരുമായി തൻ അമ്പാടി തന്നിൽ വീളങ്ങി നിന്നാൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഓം ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഓം ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഓം